നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പോൾ ചേരുന്നത് പാതാരം എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നാണ്, കൊല്ലം ജില്ലയിലെ ഗ്രാമത്തിൽ നിന്നാണ്. ഈ ഗ്രാമത്തെക്കുറിച്ച് അധികം അറിയില്ലെങ്കിലും പക്ഷേ അഭിരാമി എന്ന പെൺകുട്ടിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും ഇന്നലെ രാത്രി മുതൽ ഇപ്പോൾ നന്നായി അറിയാം. 20 വയസ്സ് മാത്രമുള്ള പഠിക്കാൻ മിടുക്കിയായ ഒരു പെൺകുട്ടി ജീവനൊടുക്കാൻ കാരണക്കാർ ആരാണ്? മന്ത്രി പറഞ്ഞതുപോലെ സർഫാസി നിയമം മാത്രമാണോ അതോ വിട്ടുവീഴ്ചയില്ലാതെ ഔചിത്യമില്ലാതെ നിയമം എന്ന പേരിൽ അത് നടപ്പാക്കാൻ തുനിഞ്ഞ് ഇറങ്ങിയവരാണോ? ആരൊക്കെയാണ് അതിന് ഉത്തരവാദികൾ? ആരൊക്കെയാണ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക? ഏഷ്യാനെറ്റ് ന്യൂസ് പരിശോധിക്കുകയാണ്. പതാരത്തെ, കേരള ബാങ്കിന്റെ ബ്രാഞ്ചിന് മുന്നിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ചേരുന്നത്. കേരള ബാങ്കിന്റെ ബ്രാഞ്ചാണ് ഈ കാണുന്നത്. ഈ ബ്രാഞ്ചിൽ നിന്നാണ് അഭിരാമിയുടെ അച്ഛൻ അജികുമാർ വായ്പ എടുത്തിരുന്നത്. കോവിഡ് കാരണം അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ അച്ഛന്റെ അസുഖം, ഒപ്പം ഭാര്യയുടെ ശസ്ത്രക്രിയ അടക്കമുള്ള ചെലവുകൾക്കായി വലിയ സങ്കീർണതകളിലും പ്രതിസന്ധികളിലും ഒക്കെ പെട്ട ശേഷം വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. വായ്പ തിരിച്ചടവ് മുടങ്ങി. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ആ ദുരന്തം സംഭവിക്കുന്നത്. ഈ കേരള ബാങ്കിന്റെ ഈ പൊസഷൻ, അതായത് ഈ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി, അല്ലെങ്കിൽ ജപ്തി നടപടികളുടെ ഭാഗമായുള്ള അറിയിപ്പ് വീട്ടിൽ പതിച്ചതിന്റെ ഭാഗമായി, അതിന്റെ മനോവിഷമത്തിൽ അഭിരാമി എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നതോടുകൂടിയാണ്, അല്ലെങ്കിൽ കുടുംബം അങ്ങനെ ആരോപിക്കുന്നതോടുകൂടിയാണ് ഈ ഇതിന്റെ ചിത്രം തന്നെ മാറി മറയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി അഭിരാമിയുടെ മൃതദേഹം ഈ പതാരത്തെ ഈ ബാങ്കിന്റെ ബ്രാഞ്ചിന് മുന്നിൽ അല്പസമയം പൊതുദർശനത്തിന് വെച്ച ശേഷം ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നാട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. ഏതായാലും മൊത്തത്തിൽ എല്ലാവർക്കും കേൾക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്ന ഒരു മരണമാണ് സംഭവിച്ചത്. എന്താണ് നമുക്ക് നാട്ടുകാർക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും ഇതൊരു സാധാരണ കുടുംബം, ഒരു വളരെ പിന്നെ മൊത്തത്തിൽ പറഞ്ഞാൽ താഴെ തട്ടി നിൽക്കുന്ന ഒരു ദാരിദ്ര്യത്തിലേക്ക് താഴെയുള്ള ഒരു കുടുംബമാണ്. അവർ കൃത്യമായി ഈ ബാങ്കിൽ ലോൺ അടച്ചുകൊണ്ടിരുന്ന, പക്ഷേ കൊറോണ ബാധിച്ചതിന് ശേഷം സാമ്പത്തികമായി വളരെയേറെ താഴെ പോയ ഒരു കുടുംബമായി ആണ്. എങ്കിൽ പോലും ആ കൊറോണയുടെ ഭാഗത്ത് സമയത്ത് അവർക്ക് മറ്റു തരത്തിൽ പൈസ അടയ്ക്കാൻ കഴിയാത്ത ഒരവസ്ഥ കേരളത്തിൽ എല്ലാവർക്കും ഉണ്ടായി. അതിൻ്റെ ഭാഗമായി അവർക്കും ഉണ്ടായി. പിന്നെ ബാങ്ക് ഒരു നീതിപൂർവമായ പ്രവൃത്തി കാണിച്ചില്ല. എന്താന്ന് വെച്ചാൽ ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ ആരും ഇല്ലാത്ത സമയത്ത് മുത്തച്ഛനും മുത്തശ്ശിയും മാത്രമുള്ള ഒരു വയ്യാതെ കിടക്കുന്ന അവരൊരു മരണത്തിൽ പങ്കെടുത്തിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ആണ് ഈ അവർ ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ബാങ്കിൽ വരുന്ന സമയത്താണ് ഈ കുട്ടി മനംതൊന്നു തന്നെ ഇത്രയൊക്കെ ആ ബോർഡ് തന്നെ പൂർണ്ണമായും പിന്നെ ബാങ്ക് ഇത് ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങൾക്കാർക്ക് ഇവിടെ ഇതിനകത്ത് കയറാൻ യാതൊരു അവകാശമില്ല എന്നുള്ള നിലയിലാണ് ആ ബോർഡ് വെച്ചേക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ആരായാലും, നമ്മുടെ ഏത് കുട്ടികളായാലും തന്നെയും മാനസികമായി തകരും. ഒരു വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, നല്ല മിടുക്കിയായി പിന്നെ പഠിക്കുന്ന കുട്ടിയാണ്. വളരെ ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണെങ്കിൽ പോലും ആ രക്ഷിതാക്കൾ ആ കുട്ടിയെ പഠിപ്പിച്ച് ഈ നിലയിൽ എത്തിച്ച. ഈ അച്ഛന്റെ സ്ഥിതിയും പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അച്ഛന് അസുഖം, ഒപ്പം ഭാര്യയ്ക്ക് ശസ്ത്രക്രിയ, അങ്ങനെ ഒരുപാട് ഉണ്ട് അങ്ങനെ ഏറെ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഈ പൈസ അടയ്ക്കാൻ കഴിയാതെ വന്നത്. അവർ കുറച്ച് അടച്ചുകൊണ്ടിരുന്ന, പക്ഷേ ഒരു കാര്യമുണ്ട്, നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ തന്നെ സർഫാസി നിയമം പാസ്സാക്കിയത് പിന്നെ മോദി ഗവൺമെന്റാണ്. യഥാർത്ഥ ഈ മരണത്തിന് ഉത്തരവാദി ഒന്നാം പ്രതി മോദി ഗവൺമെന്റും രണ്ടാം പ്രതി കേരള ബാങ്കുമാണ്. പിന്നെ അതിന് മൂന്നാം പ്രതി കേരള സർക്കാരിനെയും പ്രതികരിക്കണം. കാരണം ഈ നിയമത്തെ ഇതേപോലെ തന്നെ നടപ്പിലാക്കാൻ പിന്നെ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് കൂടിയാണ് കേരളത്തിലുള്ളത്. അതിന് ഒരു കൂച്ചുവലം കീടാതെ സാധാരണക്കാരനെ ദ്രോഹിക്കുന്ന ഈ നിലപാട് ഒരിക്കലും RSP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇതിനെതിരെ ഞങ്ങൾ വളരെ ശക്തമായ പ്രക്ഷോഭം നാളെ മുതൽ ഉണ്ടാകും, അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പം 20 വയസ്സുള്ളൊരു പെൺകുട്ടി നന്നായി പഠിക്കുന്നത് വലിയ ഒരു ഷോക്കാണ് ശരിക്കും എല്ലാവർക്കും കേൾക്കുമ്പോൾ ഉണ്ടാകുന്നത്. അത്യന്തം വേദനാജനകമായ ഒരു സംഗതിയാണ്. ആ കുട്ടി ഇന്നലെ അത് മെനയാന്ന് കോളേജിൽ പോയിരുന്നതാ. ഇന്നലെ അവരൊരു ബന്ധുവിന്റെ മരണം അറിഞ്ഞ് വീട്ടിൽ വന്നതാ. വീട്ടിൽ വന്നിട്ട് അവർ അച്ഛനും അമ്മയും എല്ലാം കൂടെ മരണ വീട്ടിൽ പോയിട്ട് വരുമ്പോഴാണ് ആ വീടിന്റെ മുമ്പിൽ ഒരു വലിയ ബോർഡ് വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ആ കുട്ടിക്ക് അതൊരു വല്ലാത്ത മാനസിക ആഘാതം ഉണ്ടായി കാണും. അതൊരു സ്റ്റുഡന്റ് അല്ലേ, അതിന്റെ കൂട്ടുകാരുടെ മുമ്പിൽ നാട്ടുകാരുടെ മുമ്പിലൊക്കെ അവഹേളിക്കപ്പെടുന്നതായിട്ട് തോന്നിക്കാണും. പക്ഷെ ആ സമയത്ത് അതിന്റെ അച്ഛനും അമ്മയും കൂടി ബാങ്കുകാരെ സമീപിക്കാൻ വേണ്ടി ബാങ്കിൽ വന്നിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും അയാൾ ഏതാണ്ട് ഒരു 1.5 ലക്ഷം രൂപ ബാങ്കിൽ അടച്ചിട്ടുണ്ടെന്നുള്ള ചോദിച്ചപ്പോൾ 1.5 ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. അടച്ചിട്ട് ഇതിന്റെ ഒരു സാവകാശം ചോദിക്കുകയും അവരൊരു സാവകാശം കൊടുക്കാമെന്ന് മൗന സമ്മതം കൊടുക്കുകയും ചെയ്തതാണ്. ആ ഒരു ആശ്വാസത്തിലാണ് ആ വീട് കഴിഞ്ഞിരുന്നത്. എന്ന് മാത്രമല്ല, ഈ അജിയുടെ അച്ഛൻ പാല് വിറ്റാണ് ശരിക്കും ഇപ്പോൾ ആ കുടുംബം കഴിയുന്നത്. ആ മനുഷ്യന് അടുത്ത കാലത്ത് ഒരു ആക്സിഡന്റ് പറ്റി അദ്ദേഹം കിടപ്പിലാണ്. അങ്ങനെ അത്യന്തം
വളരെ ദുഷ്കരമായ ഒരു ജീവിത സാഹചര്യത്തിലാണ് അവർ കഴിയുന്നത്. ഇതെല്ലാം കൂടി ആയപ്പോഴാണ് കുട്ടി അഭിരാമി ആ വീട്ടിൽ കയറി വരുമ്പോൾ ഉണ്ടായിരുന്ന ബോർഡ് അത് നമ്മൾ നോക്കിയപ്പോൾ അതിൽ അതിന്റെ അവസാന ഭാഗം ഇതാണ്, അതായത് ഈ വസ്തു കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ സ്വത്തായതിനാൽ അതിക്രമിച്ച് കടക്കുന്നത് ശിക്ഷാർഹമാണ്. അതിന്റെ അവസാന ഭാഗം അങ്ങനെയാണ്, സർഫാസി ആക്ട് പ്രകാരമുള്ള നടപടി എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇതാണ് അഭിരാമി കാണുന്നത്. ഏതായാലും അഭിരാമിയുടെ അച്ഛനെ നമ്മൾ കണ്ടിരുന്നു, അച്ഛനെയും അമ്മയും ഒക്കെ കണ്ടിരുന്നു. ഏക മകളാണ്, ആ മകൾക്ക് കൂടി ഉണ്ടാക്കിയ വീടാണ്, ആ വീടും സ്വത്തുമാണ് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് ബാങ്ക് നോട്ടീസ് പതിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു ഷോക്കിലാണ്, അതിന്റെ വേദനയിലാണ് ഈ ആത്മഹത്യ എന്നാണ്, അല്ലെങ്കിൽ അത്രയ്ക്ക് മനോവിഷമമായ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഇന്ന് അച്ഛൻ നമ്മളോട് പറഞ്ഞത്. ആദ്യം അജികുമാർ അഭിരാമിയുടെ അച്ഛന്റെ വാക്കുകൾ കേൾക്കാം. ബാങ്കിന്റെ ജപ്തി ഭീഷണി മൂലം ഇന്നലെ ആത്മഹത്യ ചെയ്ത അഭിരാമിയുടെ വീട്ടിലാണ് നമ്മളുള്ളത്. അഭിരാമിയുടെ അച്ഛനുണ്ട്. അച്ഛ, ഇന്നലെ ഇത് എപ്പോഴായിരുന്നു ബാങ്കുകാർ വന്ന് ജപ്തി നോട്ടീസ് വെച്ചേ? ജപ്തി നോട്ടീസ് ആയിട്ടല്ല ഇന്നലെ വന്നത്, അവര് ഇവിടെ ബോർഡും കൊണ്ട് വന്ന്. ബോർഡും കൊണ്ട് വന്നപ്പോ ഞങ്ങൾ ആരും ഇല്ലൊരു മരിപ്പ് വീട്ടിലായിരുന്നു. ഞാനും മോളും അമ്മയും എല്ലാരും, അമ്മ എന്റെ അമ്മയും ഭാര്യയും മോളും ഞങ്ങളെ മരിപ്പ് വീട്ടിൽ വെച്ചാലും ഇവിടുത്തെ ചേച്ചി ഇപ്പുറത്തുള്ള എന്റെ വീടിനടുത്തുള്ള ഒരു ചേച്ചി പറഞ്ഞു ഇങ്ങനൊരു സംഭവം നടക്കുന്നു, നിങ്ങൾ എവിടാ? എന്റെ ഭാര്യയുടെ മൊബൈലാണ് വിളിച്ചത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊരു മരിപ്പ് വീട്ടില്ല. ഞങ്ങളത് കഴിഞ്ഞ് ഉടനെ പെട്ടെന്ന് വന്ന് നേരെ ഇങ്ങോട്ട് വരാതെ ബാങ്കിലോട്ടാണ് പോയത്. ബാങ്കിൽ ചെന്നപ്പം മാനേജറില്ല. അങ്ങനെ ഞാനിവിടെ വന്നപ്പം ഇവിടെ ബോർഡിരിക്കുന്നു. ബോർഡിരിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ മോൾ ഇവിടെ നിന്ന് പറയുക, പപ്പ അത് ഇളക്കിക്കള ഇളക്കിക്കള എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ അത് ഇളക്കണ്ട, നമുക്ക് ഇളക്കാനുള്ള അർഹതയില്ല, സർക്കാരിൻ്റെ സാധനമാണ്, നമ്മൾ ഇളക്കത്തണ്ട. ഞാൻ പറഞ്ഞു, മോളെ ഞാൻ പപ്പ വീണ്ടും ബാങ്ക് മാനേജറുണ്ടെങ്കിൽ നോക്കട്ടെ, മാനേജർ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു നോക്കാം, ഒരിളവ് കിട്ടുമോ എന്തോ അത് നോക്കാം, അല്ലെങ്കിൽ ബോർഡ് മാറ്റാനോ എന്തെങ്കിലും തിരക്കാം. അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യയും മോളും കൂടെ അവിടെ പോയതാ. എൻ്റെ മോൾ ഞാൻ അറിയുന്നില്ല, പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ മോളുടെ അവസ്ഥ ഇതാ. ഞാൻ കണ്ടതുപോലില്ല എൻ്റെ മോളെ, ഇവിടെ ആൾ ജനങ്ങൾ കൂടി നിൽക്കുന്നത് കണ്ട്. എന്ത് ചെയ്യാൻ, എൻ്റെ മോളെ മോള് ചാവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീട് വെച്ചത്. ജീവിക്കാൻ എല്ലാവരും മോൾക്കും മക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത്, ഇത് നേരെ തിരിച്ച ചാവാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച് ചത്തുപോയി. എനിക്ക് ഞാരുമില്ല, ഞാൻ എന്ത് ചെയ്യും? സർക്കാരിന് വീട് വേണമെങ്കിൽ കൊടുക്കാം, കടം ഉണ്ടെങ്കിൽ കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്ത് വേണമെങ്കിൽ സർക്കാർ നടപടി എടുക്കട്ടെ. നിവർന്നില്ലാതെ എനിക്ക് ഞാൻ ഇനി എന്തോ ചെയ്യും, കൊടുക്കാം, സർക്കാരിന് എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. സാവകാശം ചോദിച്ചില്ലേ നമ്മള്? അപ്പൊ അവരെന്താ പറഞ്ഞേ? സാവകാശം ചോദിച്ചു, സന്ദർഭം പറഞ്ഞു. അവര് സർക്കാരിന്റെ കാര്യങ്ങളാണ്, അപ്പൊ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന് മാനേജർ ഉണ്ടായിരുന്നു, അവിടുന്ന് വന്ന മാനേജർ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കൊല്ലത്ത് റിക്കവറി ഓഫീസിൽ ചെന്ന് ഇവിടുന്ന് ഒരു പേപ്പർ തരാം, അത് മാനേജറെയും കൊണ്ട് മേടിച്ചുകൊണ്ടൊന്ന് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ പോകാനായിട്ട് മേടിച്ചില്ല. ഞാൻ ഇവിടെ പിന്നെ മൊബൈൽ എടുക്കാനായിട്ട് ഓടി വന്നപ്പോഴാണ് എന്റെ ഭാര്യ അവിടെ നിർത്തി. ഞാൻ പറഞ്ഞ് മൊബൈൽ ഇങ്ങോട്ട് എടുത്തോണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഇത് നടക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ചെറിയ ശവമഞ്ചങ്ങൾക്കാണ് ഭാരം കൂടുതൽ എന്ന്. യഥാർത്ഥത്തിൽ അതിന്റെ ഭാരമല്ല, ചെറിയ കുട്ടികൾ കൗമാരക്കാരൊക്കെ അകാലത്തിൽ മരിക്കുമ്പോഴുണ്ടാകുന്ന ആ ഘനീഭവിച്ച ദുഃഖവും വേദനയും ഒക്കെ വർണ്ണിക്കാനാണ്, വിവരിക്കാനാണ് നമ്മൾ അത്തരം പ്രയോഗങ്ങൾ നടത്താറുള്ളത്, നമ്മൾ അത്തരം പ്രയോഗങ്ങൾ കേൾക്കാറുള്ളത്. അത്തരത്തിൽ ദുഃഖം തളം കിട്ടിയ ഒരു അന്തരീക്ഷമാണ് അഭിരാമിയുടെ വീട്ടിൽ ഉള്ളത്. നേരത്തെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് അഭിരാമിയുടെ മൃതദേഹം ഈ കേരള ബാങ്കിന് മുന്നിൽ അല്പസമയം പൊതുദർശനത്തിന് വെച്ച ശേഷം നാട്ടുകാർ കാണാനുണ്ടായിരുന്നു. അതിനുശേഷം അഭിരാമിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി അല്പസമയത്തിനുള്ളിൽ അവിടെ അഭിരാമിയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇമ്രാൻ, ഇപ്പോൾ കൊല്ലത്ത് റിപ്പോർട്ടർ ഇമ്രാൻ അഭിരാമിയുടെ വീട്ടിലുണ്ട്. ഇമ്രാൻ, എപ്പോഴത്തേക്കാണ് സംസ്കാര ചടങ്ങുകളിൽ വലിയൊരു ആൾക്കൂട്ടം അവിടെ എത്തുന്നതായി നമ്മൾ നേരത്തെ കണ്ടിരുന്നു, എന്താണ് ഇപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം, നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? സഹൽ, 4 മണിയോടുകൂടിയാണ് അഭിരാമിയുടെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരുപാട് ആളുകൾ അവസാനമായി തന്നെ അഭിരാമിയെ ഒരു നോക്ക് കാണാനായി തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളും അതുപോലെ തന്നെ അച്ഛൻ അജികുമാറിൻ്റെയും സുഹൃത്തുക്കളും അടക്കം ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാം തന്നെ നാട്ടുകാരുടെ പ്രിയപ്പെട്ട കിങ്ങിണി എന്ന ആണ് അഭിരാമി, ഇവരെല്ലാം തന്നെ കിങ്ങിണി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഒപ്പം തന്നെ
മിടുക്കാണ്, പഠിക്കാൻ മിടുക്കാണ്. പത്താം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് ടുവിലും ഒക്കെ ഉന്നത വിജയമാണ് നേടിയത്. പിന്നീടാണ് കമ്പ്യൂട്ടർ സയൻസിൻ്റെ കോഴ്സ് തിരഞ്ഞെടുത്തത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ പോലും മകളുടെ പഠന കാര്യത്തിൽ അജികുമാർ ഒരു കുറവും വരുത്തിയിരുന്നില്ല. മകളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ഒരു പഠനമാണ് നടത്തിയിരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഒരുപാട് ആളുകൾ ഇവരുടെ എല്ലാം തന്നെ പ്രിയപ്പെട്ട കിങ്ങിണിയെ കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ തന്നെ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ചേച്ചി അഭിരാമിയെ, ചേച്ചി അഭിരാമിനെ പഠിക്കാനൊക്കെ മിടിക്കായിരുന്നു, ഇതെന്താ സംഭവിച്ചെന്ന് നിങ്ങൾ മനസ്സിലായി? ഞങ്ങൾക്കും അറിയില്ല എന്താ സംഭവിച്ചെന്ന്, ഞങ്ങൾക്കും അറിയില്ല. അതായത് ബന്ധുക്കളടക്കം ഉള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. ഇവർ വളരെയധികം വലിയ സങ്കടത്തിലാണ് ഇവരെല്ലാം തന്നെ ഉള്ളത്. ഇവർക്കും പലർക്കും ഈ ഒരു ഞെട്ടലിൽ നിന്നും പുറത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. ഇപ്പം തന്നെ അവർ പറയുന്നത് എന്താണ് സംഭവിച്ചതെന്ന് പോലും അവർക്ക് അറിയുന്നില്ല, എന്താണ് സംഭവിച്ചതെന്നുള്ള പോലെ കാര്യം പോലും മനസ്സിലാകുന്നില്ല എന്ന തരത്തിലാണ് ബന്ധുക്കളടക്കം ഇപ്പോൾ പ്രതികരിച്ചത്. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പ് തന്നെ ഇവിടേക്ക് സുഹൃത്തുക്കൾ എത്തിയിരുന്നു. കൂട്ടുകാരികളെല്ലാം തന്നെ അഭിരാമിയുടെ മൃതദേഹം കണ്ട് കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അച്ഛനും അമ്മയും എല്ലാം തന്നെ അഭിരാമിക്ക് അന്ത്യചുംബനം നൽകുന്ന അതൊക്കെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർ അഭിരാമിയെ കാണാൻ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നു. ഒപ്പം തന്നെ ഇവിടെ ഒരു പ്രതിഷേധ സാധ്യത കാണുന്നുണ്ട് പോലീസ്. ഇതിനാൽ തന്നെ പോലീസിന്റെ ഒരു സുരക്ഷയും ഇവിടേക്കുണ്ട്. വനിതാ പോലീസുകാരെ അടക്കം ഇവിടേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഇമ്രാനാണ് വിവരങ്ങൾ നൽകിയത്. ഒരുപക്ഷെ ഒരു തെല്ലൊരു സാവകാശം കൊടുത്തിരുന്നുവെങ്കിൽ ആ കുടുംബത്തിന്റെ ഭാരം ഒറ്റയ്ക്ക് ഏറ്റെടുക്കാവുന്ന തരത്തിൽ അത്ര മിടുക്കിയായ നന്നായി പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. കോളേജിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് ഈ ഒരു ദുരന്തം സംഭവിക്കുന്നത്. അത്ര വലിയ ഞെട്ടലാണ്. അതായത് ഈ പെൺകുട്ടിയുടെ സാഹചര്യം, കുടുംബത്തിന്റെ പശ്ചാത്തലം, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഈ ബാങ്ക് ഒരു ജപ്തി നോട്ടീസ് അവിടെ പതിക്കുന്നതിന്റെ അതിന്റെ മാനസികമായ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയാണ് നാട്ടുകാർക്ക് വലിയ ഞെട്ടലും രോഷവും ഒക്കെ ഉണ്ടാക്കുന്നത്. എന്തായാലും ഈ ആൾക്കൂട്ടവും വിളിച്ചു പറയുന്നത് അതുതന്നെയാണ്. ആ ഒരു ഞെട്ടൽ ആ പെൺകുട്ടി അവസാനമായി കാണുന്നതിന് വേണ്ടി ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരും നമുക്കിപ്പം പ്രതികരിക്കാൻ ചേരുകയാണ്. ഇപ്പോൾ വെമ്പായത്ത് നിന്ന് സജി ഇപ്പോൾ ലൈനിലുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. സജി, എന്തായാലും ഇന്നലെ മുതൽ അഭിരാമിയുടെ വാർത്ത കേട്ടുകാണും. സർഫാസി നിയമവും ഈ ബാങ്കുകളുടെ നടപടികളും എല്ലാം എന്നും കേരളത്തിൽ വലിയ ചർച്ചയാകാറുണ്ട്. ഇത്തരത്തിൽ അപകടങ്ങൾ നേരത്തെയും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ് സജിക്ക് പറയാനുള്ളത്? സജീവമായുള്ള ടെലിഫോൺ ലൈനിൽ ചെറിയ തടസ്സമുണ്ട്. ഷാജി കൊടുങ്ങല്ലൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ഷാജി, പ്രതികരിക്കാം. തീർച്ചയായും ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് നടന്നത്. പക്ഷേ നമ്മളൊരു നിങ്ങളുടെ റിപ്പോർട്ടിങ്ങിലൊരു വൈരുദ്ധ്യം നമ്മൾ കാണാതെ പോകരുത്. അത് നമ്മളുടെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തൊരു വ്യക്തിക്ക് കൃത്യമായി സംഖ്യ തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് നല്ല ചികിത്സ, മികച്ച ചികിത്സ ലഭ്യമാകാത്ത പോലും മരിച്ചു. അപ്പോ ഡെപ്പോസിറ്റർമാര് ഡെപ്പോസിറ്റ് ചെയ്ത അല്ലെങ്കിൽ നിക്ഷേപിച്ച സംഖ്യയാണ് വായ്പയായി നൽകുന്നത്. തീർച്ചയായും വായ്പക്കാര് തിരിച്ചടക്കാതെ സ്വാഭാവികമായും നമുക്ക് ഇവർക്ക്, അതായത് ഡെപ്പോസിറ്റർമാർക്ക് തിരികെ കഴിയാൻ കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോ വളരെ സെൻസേഷണൽ ന്യൂസ് അല്ലെങ്കിൽ അത്തരം ന്യൂസുകൾ തീർച്ചയായും കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞു പോയ കാര്യം കൂടെ ഒന്ന് പറഞ്ഞു പോകേണ്ടതുണ്ട്. അതായത് യഥാർത്ഥ സമയം സംഗതി ശരിയാണ്, തൊഴിലുമായി ബന്ധപ്പെട്ട് തൊഴിൽ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക തീർച്ചയായും അത്തരം കാര്യങ്ങളും പറയുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ അടിസ്ഥാന പ്രശ്നം എന്താണ് എന്നുള്ളത് ഇതിന്റെ ചുമതലയുള്ള മന്ത്രി തന്നെ പറഞ്ഞതാണ്. സർഫാസി നിയമം, അത് കേന്ദ്രം കൊണ്ടുവന്ന നിയമം എന്നുള്ള നിലക്ക് അതിന്റെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. ഏതായാലും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ നമുക്കിപ്പം ചേരുന്നുണ്ട്. ടെലിഫോൺ ലൈനിൽ ഇപ്പോൾ ഉള്ളത് അർജുൻ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അർജുൻ, എന്താണ് പറയാനുള്ളത്? ഹലോ, കേൾക്കാമല്ലോ. ഹലോ ഹലോ, എനിക്ക് പറയാനുള്ളത് ഇതിപ്പോ പണം നോക്കിയിട്ട് അല്ലെങ്കിൽ പല ബാങ്കുകളും പൊളിയുന്നു എന്ന വാർത്തയൊക്കെ കാണാറുണ്ട്. അപ്പൊ അത് അവിടെയുള്ള ഇതൊന്ന് റിക്കവർ ചെയ്യാതെ സാധാരണക്കാരന്റെ മേലെ ഈ ഭാരം മുഴുവൻ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഇത്, അല്ലെങ്കിൽ ഈ പലിശ അല്ല വായ്പ എടുത്ത ലോൺ എടുത്ത ആരാണോ അയാളുടെ സാമ്പത്തിക ഇത് ബുദ്ധിമുട്ടുകൾ നോക്കാതെ അല്ലെങ്കിൽ അയാളെ സഹായിക്കാതെ പാവപ്പെട്ടവനാണെങ്കിലും അയാളുടെ മേലെ ഇതിലുള്ള ഭാരം മുഴുവൻ അടിച്ചേൽപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇത് കാണുന്നില്ലായിരുന്നു. ലൈക്ക്
ആ കർഷകരുടെ ആത്മഹത്യ ലൈക്ക് കടക്കണി മൂലം അങ്ങനെ ആ സമയം ഉണ്ടായിരുന്നു. പിന്നെ അത് പിന്നെയും വരാൻ നേരത്ത് ഗവൺമെന്റ് അതിനു വേണ്ടിയിട്ട് നല്ലൊരു മെഷേഴ്സ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ പല ബാങ്കുകളും പൊളിയുന്നു, അപ്പോൾ പാർട്ടി നോക്കിയിട്ട് ആണോ ഒരു ഒപ്പീനിയൻ തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ശരി, അർജുൻ പറഞ്ഞ എന്തായാലും ഒരു വലിയ പോയിന്റാണ്. കാരണം ഈ കടം വാങ്ങിയ ആൾക്കും അന്തസ്സുണ്ട്, അദ്ദേഹത്തിനും സമൂഹത്തിൽ അദ്ദേഹത്തിന്റേതായ പദവിയുണ്ട്, അത് പാലിക്കുകയും നിലനിർത്തുകയും അദ്ദേഹം ശ്രമിക്കുമ്പം ഈ കടം കൊടുത്ത ആളുകൾക്കും അദ്ദേഹത്തിന്റെ അന്തസ്സ് അതിനനുസരിച്ചുള്ള പരിഗണന നൽകാൻ ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സർഫാസി നിയമങ്ങളൊക്കെ വലിയ തരത്തിൽ ചർച്ചയാകുന്നത്. നേരത്തെ ചെണ്ട കൊട്ടി ജപ്തി ചെയ്യുന്ന നടപടികളൊക്കെ ഉണ്ടായിരുന്നത് സമൂഹത്തിൽ നിന്ന് മാറി വന്നത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിച്ചപ്പോഴാണ്. ഇനിയും ഇത് തുടരുമ്പോൾ തീർച്ചയായും നമ്മൾ ചില പുനരവലോകനം, വീണ്ടും ചില ചിന്തകൾ നമ്മൾ ഇക്കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും കേരള ബാങ്കിന്റെ നേതൃത്വം ഇക്കാര്യത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കാം. മറ്റെന്തെങ്കിലും കാരണം ഈ മരണത്തിന് പുറകിലുണ്ടോ അതുകൂടി പരിശോധിക്കണമെന്നാണ് ഇന്ന് ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞത്. മാത്രമല്ല ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. കേരള ബാങ്കിന്റെ വിശദീകരണം എന്താണെന്ന് നോക്കാം. അതിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഈ ആത്മഹത്യയുടെ കാരണം എന്താണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും വളരെ സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. വായ്പ കുടിശ്ശിക ഈടാക്കാനുള്ള ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായി ഒരു സ്റ്റെപ്പ് നീങ്ങി എന്നുള്ളതല്ലാതെ ഈ പ്രത്യേക വീട്ടുകാരുടെ എന്തെങ്കിലും പകയോ വിദ്വേഷമോ ഇയാൾ കാലങ്ങളായി വായ്പ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ പിന്നെ തട്ടിച്ച് നടക്കുന്ന ഒരു അങ്ങനെ ഒന്നും അഭിപ്രായമുള്ള ആളല്ല. സാധാരണ നിലയിൽ ഇത്തരമുള്ള വായ്പ കുടിശ്ശിക വന്ന ആ ജില്ലയിലെ പരക്കെ എല്ലാ സ്ഥലത്തും പോയ കൂട്ടത്തിലാണ്. അതിൽ എത്ര സ്ഥലത്ത് ബോർഡ് വെച്ചു എന്താന്നുള്ള കാര്യമൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വായ്പയേക്കാൾ വലുതാണ് ജീവന്റെ വില, വായ്പയല്ല മറ്റെന്തിനേക്കാളും വലുതാണ് ജീവന്റെ വില. കേരള ബാങ്കിന്റെ ആവശ്യം സർക്കാർ തന്നെ പരിഗണിക്കും എന്ന് വിശ്വസിക്കാം. യഥാർത്ഥ കാരണം, യഥാർത്ഥ ഉത്തരവാദികളെ, കാരണം കണ്ടെത്തുന്നതോടൊപ്പം ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഈ വാർത്തയുടെ സമയം ചെറിയ ഒരു ഇടവേള എടുക്കുകയാണ്. അതിനുശേഷം ഈ ചർച്ചയിലേക്ക് മടങ്ങിയെത്താം. വീണ്ടും സ്വാഗതം. വീണ്ടും ചില പ്രേക്ഷകരുടെ പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നമ്മൾ തേടുകയാണ്. കൊല്ലത്തു നിന്ന് തന്നെ ഒരു പ്രേക്ഷകനുണ്ട് സോമൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയിക്കാൻ ചേർന്നിട്ടുണ്ട്. സോമൻ, താങ്കൾക്ക് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? അത് അറിയിക്കാം. എനിക്ക് പറയാനുള്ളത് ഈ സാധാരണക്കാരെ വെറും പാവപ്പെട്ട സർക്കാരാണെന്നാണ് പറയുന്നത്. ഇത് ഈ കേരള ബാങ്ക് പാവപ്പെട്ട ആൾക്കാരുടെ സർക്കാരാണ് ഭരിക്കുന്നത്. ഈ പല ബാങ്കിൽ നിന്നും കൊള്ളലാഭം ഉള്ള കൊള്ള ചെയ്തിട്ട് അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. പാവപ്പെട്ട ഒരു ഒരു പാവപ്പെട്ടവൻ ഇങ്ങനെ പൈസ കുറച്ച് അടയ്ക്കാതിരുന്ന അല്ലെങ്കിൽ കുറച്ച് ഡിലേ വന്നതിന് അവന്റെ വീടൊക്കെ ജിപ്തി ചെയ്ത് ഇങ്ങനെ ഒരു കുടുംബം മൊത്തം ഇതാക്കുന്നത് ശരിയാണോ? അതിനെപ്പറ്റി ചിന്തിക്കണ്ടേ? എനിക്കതേ പറയാനുള്ളൂ. തീർച്ചയായും അതുതന്നെയാണ് നമ്മൾ ഈ സമയത്ത് പരിശോധിക്കുന്നതും. കൃഷ്ണവേണി ആലപ്പുഴയിൽ നിന്ന് കൃഷ്ണവേണി നമ്മളോടൊപ്പം ചേരുകയാണ്. കൃഷ്ണവേണി, എന്താണ് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളത് ആദ്യം ആ ബോർഡിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടു ഞങ്ങളുടെ അയൽവക്കത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് പഠിക്കുന്നത് അത് ഭിത്തിയായിട്ടൊരു ചെറിയ നോട്ടീസായിട്ടാണ് ഒട്ടിക്കുന്നത്. ഇത്രയും വലിയൊരു ബോർഡ് വെച്ച് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അഹങ്കാരമല്ലേ ഇതെല്ലാം സത്യം പറഞ്ഞ മനുഷ്യരെ കൊല്ലുന്ന ഈ ജപ്തി നടപടി എന്ന് പറയുന്നത്? ഒരു സാവകാശം കൊടുത്ത് ആ ഒരു പെൺകുഞ്ഞിന്റെ ജീവൻ ഇവർക്ക് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ നേതാക്കന്മാർ ഇതിനകത്ത് പ്രതികളാണിത്, ഒരു സംശയമില്ല. കോട്ടമുറിക്കൽ നേരം പിടിച്ച് അകത്തണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങേരൊക്കെ ബാങ്ക് ചെയർമാൻ എന്ന് പറയുന്നതിനെ എല്ലാം ശരിയാക്കണം. അതായത് സംഭാഷണം കേട്ട് കഴിഞ്ഞിട്ട് തന്നെ എനിക്ക് ദേഷ്യമാണ്. ഇനി ഞാനും ഒരു മകളുടെ അമ്മയാണ്, അറിയോ? കുഞ്ഞുങ്ങളെ പെറ്റു വളർത്തി വളർത്തുന്ന അമ്മമാർക്ക് അതിന്റെ ജന അറിയാവുള്ളൂ. അച്ഛനമ്മമാർക്ക് രാധാകൃഷ്ണൻ കൂടി ഉണ്ട്. കൃഷ്ണവേണിയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് സംസാരിച്ചത്. രാധാകൃഷ്ണൻ തിരുവനന്തപുരത്തു നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. രാധാകൃഷ്ണൻ, എന്താണ് പറയാനുള്ളത്? ഈ വാർത്ത അറിഞ്ഞു കാണും, എന്താണ് പ്രതികരണം? ബാങ്ക് ഉള്ളത് ആൾക്കാർ ലോൺ എടുത്തിരിക്കും, ദാറ്റ്സ് എ കോമൺ.
ഇത് ജപ്തി നോട്ടീസ് കൊണ്ടുവന്നിട്ട് വലിയൊരു ബോർഡൊക്കെ ആക്കിയിട്ട് വീട്ടിൽ മറുത്ത് വെക്കുക, ഇതിന് അതിനെക്കാട്ടിലും ഭേദം ഈ ബാങ്ക് എംപ്ലോയി ക്യാൻ മേക്ക് എൻ എൻക്വയറി, ഇവരെന്തുകൊണ്ട് കാശ് അടയ്ക്കുന്നില്ല, എന്താണ് അവരുടെ പ്രോബ്ലം. ഇപ്പൊ മനഃപൂർവ്വം അടയ്ക്കാത്ത ആൾക്കാരുണ്ട്, ഈ രാഷ്ട്രീയക്കാരെന്നെല്ലാം അടിച്ചു നിന്ന് മാറ്റിക്കൊണ്ട് പോകുന്നു. ഈ ഒരു എടുത്തു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ബാങ്കിൽ തന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ദേ ഷുഡ് ഗോ ടു ദേ ഷുഡ് എൻക്വയർ ദ മാറ്റർ, അവർ അത് അന്വേഷിക്കണം എന്തുകൊണ്ട് ഇവർ അടയ്ക്കുന്നില്ല, എന്താണ് ഇവരുടെ പ്രോബ്ലം. ദെൻ ദേ ഷുഡ് കമ്മിറ്റി ഷുഡ് കം ടു എ കൺക്ലൂഷൻ ദാറ്റ് ഇവർക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റുന്നുള്ളത്. അല്ല, ലോണ് കൊടുത്തു അടച്ചില്ല, അച്ഛനെന്തോ സുഖമില്ലാതെ കിടന്നു, ഉടനെ ഒരു ബോർഡ് വെച്ചു, ഇതൊരു ശരിയായ ഒരു തരം ഏർപ്പാടായിട്ടല്ല. ദിസ് നോട്ട് വേ ഓഫ് ഡീലിംഗ് ഇറ്റ്. അതായിരിക്കണം അതിന്റെ ഏറ്റവും നല്ല മെത്തേഡ്. ഒരു ലോൺ കൊടുത്തു പഠിക്കാൻ. ഒപ്പം ഇർഷാദ് കൂടിയുണ്ട്, കരുനാഗപ്പള്ളിയിൽ നിന്ന്, കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയാണ്. ഇർഷാദ്, ഇർഷാദിന് ഇർഷാദിന്റെ അഭിപ്രായം അറിയിക്കാം. സാറേ, ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ട് ഒന്ന് കേൾക്കണം. അതായത് ബാങ്കിന്റെ ഉദ്യോഗസ്ഥർ നമ്മളുടെ വീട്ടിലേക്ക്, ഇപ്പൊ നമ്മൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് അവര് സൗമ്യമായ ഒരു ഭാഷയിലല്ല അവർ സംസാരിക്കാറുള്ളത്. അവരുടെ രീതി, അതായത് നമ്മൾ കടം വാങ്ങിയവരാണ്, പക്ഷേ തിരിച്ചടയ്ക്കാൻ ബാധ്യസ്ഥരുമാണ്. പക്ഷേ അവർ എന്തുകൊണ്ട് വാങ്ങിയിട്ട് തിരിച്ചടയ്ക്കുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉയർത്തി മാനസികമായും ശാരീരികമായും അവർ പീഡിപ്പിക്കാറുണ്ട്. നല്ല രീതിയിൽ മനുഷ്യനെ അറാസ്റ്റ് ചെയ്യാറുണ്ട് ഇവരൊക്കെ. അപ്പൊ ഇതിനൊക്കെ ഒരു നടപടി എടുക്കാൻ വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഈ ബാങ്കിന്റെ തന്നെ ഹെഡ് പറയുന്നത് ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ വേറെ പ്രശ്നങ്ങളുണ്ട്, അത് അന്വേഷിക്കണമെന്നൊക്കെ പറയുമ്പോൾ അവരുടെ മാതാപിതാക്കൾ എത്രത്തോളം ഇതിന്റെ അതിന്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണെന്നുള്ളതാണ്, ഇവരുടെയൊക്കെ ചിന്താഗതി എത്രത്തോളമാണെന്നുള്ളത്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി വേറെന്തൊക്കെയോ പ്രശ്നത്തിന് പെട്ടിട്ട് ഇങ്ങനെ മരണപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ ഒരു ബാങ്കിന്റെ മാനേജർ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അപ്പൊ അതൊക്കെ എത്രത്തോളം ആ മാതാപിതാക്കൾ എത്രത്തോളം വേദന സഹിക്കുന്നുണ്ടാവും. നന്ദി. അതുമാത്രവുമല്ല, സാധാരണഗതിയിൽ സഹകരണ ബാങ്കുകൾ, സഹകരണ മേഖലയിൽ നിന്നാണ് കേരള ബാങ്ക് രൂപം കൊള്ളുന്നത്. സാധാരണ ബാങ്കുകളിൽ അപേക്ഷിച്ച് കൂടുതൽ ഈ ജനങ്ങളുമായും ഇടപാടുകാരുമായും ഒക്കെ സാമൂഹ്യമായ ബന്ധമുള്ള ആളുകളാണ് സഹകാരികളും സഹകരണ മേഖലയിൽ ഉള്ളവരും എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അവിടെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കിപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി. ഏതായാലും താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം അറിയിക്കാം. ഹലോ, ഷാജഹാൻ കായംകുളത്ത് നിന്ന്. നമ്മളിപ്പോ സാധാരണ ബാങ്കിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ട്, ലോൺ എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ബോർഡൊക്കെ കൊണ്ടുവച്ച് ആൾക്കാരെ മാനക്കെടുക്കുന്നത് തെറ്റ് ഒന്നത്. രണ്ടാമത് ഇപ്പൊ ഈ പൈസ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഈ മാനക്കേട് നമുക്ക് തിരിച്ചു കിട്ടും, അതില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മള്, ഹലോ, പിന്നെ നമുക്കെന്ന് പറഞ്ഞാല് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കേസ് കേട്ട് വരുമ്പോൾ ഇങ്ങനെയുള്ള പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഈ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമില്ല. അതും ചെയ്യാതെ അത് നമ്മൾ ആലോചിക്കും. അതെ, അതുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. കൂടുതൽ പ്രേക്ഷകർ ഈ ഒരു വാർത്തയുടെ പ്രാധാന്യം മനസ്സിലാക്കി തന്നെ കൂടുതൽ പേർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകല എന്ന പ്രേക്ഷകർ കൂടിയുണ്ട്. ശ്രീകല, എന്താണ് ഇപ്പോൾ ഈ വാർത്തകളൊക്കെ അറിഞ്ഞു കാണും ഒരുപാട് പേർ വിളിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നു, ശ്രീകലയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഓ, ഇത് കണ്ടോണ്ടിരുന്നിട്ട് ഒരുപാട് വിഷമത്തോടെ കണ്ട വാർത്ത കേൾക്കാൻ ഒരുപാട് വിഷമമുണ്ട്. ഒരുപാട് എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അത് കണ്ട് ആ അച്ഛന്റെ അമ്മയുടെ വിഷമം കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വിളിച്ചതാ, ആ ഒരു വിഷമം അറിയിക്കാൻ വേണ്ടി. നന്ദി ശ്രീകല. ശ്രീകലയ്ക്ക് മാത്രമല്ല, ഈ വേളയിൽ അഭിപ്രായം അറിയിച്ച എല്ലാ പ്രേക്ഷകർക്കും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നന്ദി അറിയിക്കുകയാണ്. സഹകരണ മന്ത്രി എന്തു പറഞ്ഞു എന്നുള്ളത് കൂടി നോക്കാം. ഇത്ര വലിയ ഒരു ബോർഡ് വെക്കേണ്ട ആവശ്യം എന്താണ് എന്ന ചോദ്യത്തിന് മന്ത്രി ഇന്ന് പ്രതികരിച്ചിരുന്നു. സർഫാസി നിയമമാണ് അടിസ്ഥാനപരമായ പ്രശ്നം, സർഫാസി നിയമം കേന്ദ്ര നിയമമാണ്, അതിന് തങ്ങൾ എതിരാണ് എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ എന്ത് നടപടി ഉണ്ടാകും എന്ന ചോദ്യത്തിന് അക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, തുടർ നടപടികൾ ഉണ്ടാകും എന്നാണ് മന്ത്രി ഇന്ന് പ്രതികരിച്ചത്. അല്ല, ഇല്ല, ആ പറഞ്ഞല്ലോ, ആ നിയമത്തിന് തന്നെ ഞങ്ങൾ എതിരാ. അപ്പൊ പിന്നെ തീർന്നല്ലോ. സംസ്ഥാന ഗവൺമെന്റ് സർഫാസി ആക്ഷന് എതിരാണ്. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തത് മാറ്റണം, സർഫാസി ആക്ട് മാറ്റണം. കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രൈമറി സഹകരണ ബാങ്കിൽ ആക്ട് നടപ്പാക്കില്ല, നടപ്പാക്കില്ല. അതേസമയത്ത് കേരള ബാങ്ക് കേന്ദ്രത്തിലെ ഈ റിസർവ് ബാങ്കിന്റെ
നിയന്ത്രണത്തിൽ കൂടിയാണ്. അപ്പോൾ ആർ ബി പറയുന്നവർക്ക് പാലിച്ചേ പറ്റൂ, അതാണ് അവർ ചെയ്യുന്ന കാര്യം. പിന്നെ അതിങ്ങനെ പോയി നടപ്പാക്കാൻ പറ്റിയ സാഹചര്യം എന്താണെന്നൊക്കെ ഞാൻ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം പറയാം. ഏതായാലും കെടുകാര്യസ്ഥത കൊണ്ടും ക്രമക്കേടുകൾ കൊണ്ടു പോലും തകർന്നുപോയ സഹകരണ സ്ഥാപനങ്ങളെയും ചില ബാങ്കുകളെയും ഒക്കെ സഹായിക്കാൻ കോടികൾ സർക്കാർ തന്നെ ചെലവാക്കുകയും അതിന് സർക്കാർ സംവിധാനങ്ങൾ തന്നെ ചർച്ചകൾ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതം, നന്നായി പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക്, 20 വയസ്സുള്ള പെൺകുട്ടിക്ക് അവസാനിപ്പിക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ അന്വേഷണം നടന്ന് എന്തായാലും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും പ്രധാനപ്പെട്ട കാരണം അതിൽ യഥാർത്ഥ കാരണത്തിലേക്ക് എത്തുകയും ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ അതിനിടയ്ക്ക് മന്ത്രി പറഞ്ഞ നടപടികളും അന്വേഷണവും എവിടെയും നിലച്ചു പോകാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ചർച്ചാവേള ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഏഷ്യാനെറ്റ് ന്യൂസിൽ ഗം എന്ന പരിപാടി കാണാം. നമസ്കാരം.